പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അതുപോലെ മാറി മാറി വരുന്ന നിയമങ്ങളും നേരത്തെ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്തുള്ള ബെല്ലൈക്കൺ അനേബിൾ ചെയ്യാൻ മറക്കരുതേ. ഗൾഫ് മലയാളി സായാഹ്ന വാർത്തയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് 28 ശനി, മുഹറം 20. വാർത്തകൾ വായിക്കുന്നത് ബൽക്കീസ് സക്കരിയ. ഖത്തറിൽ ഇന്ന് റിപ്പോർട്ട് ചെയ്തത് 183 പുതിയ കേസുകൾ. കോവിഡ് പ്രോട്ടോകോൾ ലംഘനം, 182 പേരെ പിടികൂടിയതായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം. ഖത്തറിൽ എല്ലാ രണ്ടാഴ്ചയും 5 ദിവസം വിദ്യാർത്ഥികൾ സ്കൂളിൽ ഹാജരാവണമെന്ന് നിർദ്ദേശം. ഒമാനിൽ പ്രവാസി കടലിൽ വീണു മരിച്ചു, ഒരാളെ കാണാതായി. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും വാർഷിക ശമ്പള വർധനവ് നിർത്തലാക്കി ഖത്തർ. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണങ്ങൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി ഒമാൻ. UAE-ൽ 998 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു, ഒരു മരണം. സൌദിയിൽ സന്ദർശന വിസയിലെത്തുന്നവർക്ക് വിദേശ ലൈസൻസ് ഉപയോഗിച്ച് കാർ ഓടിക്കാൻ അനുമതി. അബുദാബിയിൽ കോവിഡ് നിയമങ്ങൾ പാലിക്കാത്ത സ്വകാര്യ സ്കൂളുകൾക്ക് 25,000 ദിർഹം വരെ പിഴ. അഫ്ഗാൻ പൌരന്മാർക്ക് 6 മാസത്തേക്ക് വിസ നൽകാൻ തീരുമാനിച്ച് കേന്ദ്ര സർക്കാർ. ഇന്ത്യയിലെ കോവിഡ് കേസുകളിൽ 70% കേരളത്തിൽ. കണ്ണൂർ സ്വദേശി കുവൈത്തിൽ നിര്യാതനായി. ലിഫ്റ്റ് ഓപ്പറേറ്ററായ പ്രവാസി മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. സംസ്ഥാനത്ത് ഇന്ന് 31,265 പേർക്ക് കോവിഡ്. ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 18.67. അലീവിയ മെഡിക്കൽ സെന്റർ, അൽമഷാഫ് നിയർ ഗ്രാൻഡ് ഹൈപ്പർമാർക്കറ്റ്, വെൽനസ് ഇൻ റീച്ച്. അസീം ടെക്നോളജീസ്, തിങ്ക് ഇന്നോവേറ്റീവ്. വാർത്തകൾ വിശദമായി. 24 മണിക്കൂറിനുള്ളിൽ 183 പുതിയ കൊറോണ വൈറസ് കേസുകളാണ് ഖത്തറിൽ റിപ്പോർട്ട് ചെയ്തത്. 200 പേർ രോഗമുക്തി നേടി. ഇതോടെ ഖത്തറിൽ കോവിഡ് മുക്തി നേടിയവരുടെ എണ്ണം 228,740 പൊതുജനാരോഗ്യ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. 183 പുതിയ കേസുകളിൽ 118 സമ്പർക്ക രോഗികളും 65 പേർ വിദേശത്ത് നിന്ന് മടങ്ങിയെത്തിയ യാത്രക്കാരുമാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. കോവിഡ് ലക്ഷണങ്ങളിൽ ബുദ്ധിമുട്ടുന്നവർ ഉടൻ തന്നെ 1600 എന്ന ഹെൽപ്പ് ലൈനിൽ ബന്ധപ്പെടണമെന്നും പൊതുജനാരോഗ്യ മന്ത്രാലയം നിർദ്ദേശിച്ചു. കോവിഡ് പ്രോട്ടോകോൾ ലംഘനം നടത്തിയ 182 പേരെ പിടികൂടിയതായി ഖത്തർ ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഫേസ് മാസ്ക് ധരിക്കാത്തതിന് 159 പേരാണ് പിടിയിലായത്. സുരക്ഷിതമായ സാമൂഹിക അകലം പാലിക്കാത്തതിന് 21 പേരെയും മൊബൈൽ ഫോണിൽ എഹ്തറാസ് ആപ്ലിക്കേഷൻ ഇല്ലാത്തതിന് 2 പേരെയുമാണ് പിടികൂടിയത്. പിടികൂടിയവരെയെല്ലാം പബ്ലിക് പ്രോസിക്യൂഷനെ കൈമാറിയിരിക്കുകയാണ്. ഖത്തറിൽ പുതിയ അധ്യയന വർഷം സർക്കാർ സ്കൂളുകളിൽ ഓൺലൈൻ ക്ലാസ് റൂം മിശ്രിത പഠന രീതി തുടരുമെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം. ഓരോ രണ്ടാഴ്ചയിലും ചുരുങ്ങിയത് 5 ദിവസം വിദ്യാർത്ഥികൾ ക്ലാസ്സിൽ ഹാജരാവണമെന്ന് വിദ്യാഭ്യാസകാര്യ അണ്ടർ സെക്രട്ടറി ഫൌസിയ അബ്ദുൾ അസീസ് അൽ ഖാത്തർ പറഞ്ഞു. ഇതിനായി എല്ലാ ക്ലാസുകളിലും 50% വിദ്യാർത്ഥികൾ മാറി മാറി ഹാജരാവണം. എല്ലാ ക്ലാസുകളിലും അധ്യാപകർ ആഴ്ചയിൽ 30 ക്ലാസുകൾ നൽകണം. സ്കൂൾ പ്രവൃത്തി സമയം രാവിലെ 7:15 മുതൽ ഉച്ചയ്ക്ക് 12:30 വരെ ആയിരിക്കും. 45 മിനിറ്റുള്ള 6 പീരീഡുകളും 25 മിനിറ്റ് ഇടവേളയും ലഭിക്കും. അതേസമയം ഉൾപ്രദേശങ്ങളിലുള്ള വിദ്യാർത്ഥികൾ, കുറഞ്ഞ സ്കൂളുകൾ, വിദ്യാർത്ഥികൾ കുറവുള്ള പ്രത്യേക പരിഗണന ആവശ്യമുള്ളവരുടെ സ്കൂളുകൾ എന്നിവയിൽ 100% വിദ്യാർത്ഥികൾക്കും ഹാജരാവാം. മംഗളൂരു സ്വദേശി ഒമാനിലെ ദുഖാമിൽ കടലിൽ വീണു മരിച്ചു, മറ്റൊരാളെ കാണാതായി. ഉള്ളാൾ കൊടൈപുരയിലെ സമീറാണ് മരിച്ചത്. 25 വയസ്സായിരുന്നു. അലേക്കളെ സ്വദേശി റിസ്വാനയാണ് കാണാതായത്. കാൽവഴുതി കടലിൽ വീണ റിസ്വാനെ രക്ഷിക്കാനായി സമീറും ചാടുകയായിരുന്നു. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് സംഭവം. കഴിഞ്ഞ 2 വർഷമായി മസ്കറ്റിലെ സമുദ്രോൽപ്പന്ന ഭക്ഷ്യ വിഭവ കമ്പനിയിലെ ജോലിക്കാരാണ് ഇരുവരും. വാരാന്ത്യം ചെലവഴിക്കാൻ ദുഖാമിലെത്തിയപ്പോഴാണ് അപകടം നടന്നത്. സമീർ വിവാഹം കഴിക്കുന്നതിനായി നാട്ടിൽ പോവാനുള്ള ഒരുക്കത്തിലായിരുന്നു. നിങ്ങളുടെ കമ്പനിക്ക് സ്വന്തമായി വെബ്സൈറ്റ് ഇല്ലേ? എങ്കിലിതാ GCC-യിലെ മുൻനിര ക്ലൗഡ് സൊല്യൂഷൻ സേവനദാതാക്കളായ അസീം ടെക്നോളജീസിൽ നിന്നും നിങ്ങളുടെ കമ്പനിയുടെ പേരിൽ ഒരു വെബ്സൈറ്റും പ്രൊഫഷണൽ ഇമെയിൽ വിലാസവും സ്വന്തമാക്കാം. കൂടുതൽ വിവരങ്ങൾക്കായി ഇപ്പോൾ തന്നെ ഞങ്ങളുടെ സെയിൽസ് റെപ്രസെന്റേറ്റീവുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട നമ്പർ 9746614477, അല്ലെങ്കിൽ ഇമെയിൽ ചെയ്യൂ sales@azim.com. ഡോക്ടർമാരുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും വാർഷിക ശമ്പള വർധനവ് നിർത്തലാക്കി ഖത്തർ. ഹമദ് മെഡിക്കൽ കോർപ്പറേഷന്റെ പോളിസി പ്രകാരം നൽകിയിരുന്ന വേതന വർധനവാണ് നിർത്തലാക്കിയത്. പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും തീരുമാനം ബാധകമായിരിക്കും. വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകളുമായി ബന്ധപ്പെട്ട വ്യാജ പ്രചാരണങ്ങൾ സൂക്ഷിക്കണമെന്ന മുന്നറിയിപ്പുമായി ഒമാൻ. ഒമാൻ ഗവൺമെന്റ് കമ്മ്യൂണിക്കേഷൻ സെന്ററാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്.
ഒമാനിലെ പൊതുയിടങ്ങളിലേക്കും തൊഴിലിടങ്ങളിലേക്കും പ്രവേശിക്കുന്നതിന് വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ നിർബന്ധമാക്കുന്ന സാഹചര്യത്തിലാണ് ഇത്തരം സർട്ടിഫിക്കറ്റുകൾ പണം കൊടുത്ത് നേടാമെന്ന രീതിയിലുള്ള വാർത്തകൾ സമൂഹമാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചത്. യുഎഇയിൽ 998 പേർക്ക് ഇന്ന് കോവിഡ് സ്ഥിരീകരിച്ചെന്ന് ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. ചികിത്സയിലായിരുന്ന 1,559 പേർ സുഖം പ്രാപിക്കുകയും ഒരാൾ മരണപ്പെടുകയും ചെയ്തു. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ 715,394 പേർക്ക് യുഎഇയിൽ കോവിഡ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. വെഡിംഗ്, ബർത്ത്ഡേ, ആനിവേഴ്സറി ആഘോഷങ്ങൾ ഏതുമാകട്ടെ, സുന്ദര നിമിഷങ്ങൾ എന്നെന്നും മനോഹരമായി സൂക്ഷിക്കാൻ അൽ റാസ ഫോട്ടോഗ്രാഫി 4033998777 or 666-14796. അൽ റാസ, ക്യാപ്ചറിംഗ് യുവർ ബെസ്റ്റ് മൊമെന്റ്സ്. സൌദി അറേബ്യയിൽ സന്ദർശന വിസയിൽ വരുന്നവർക്ക് അന്താരാഷ്ട്ര ഡ്രൈവിംഗ് ലൈസൻസുകളും സൌദിയിൽ അംഗീകാരമുള്ള വിദേശ ലൈസൻസുകളും ഉപയോഗിച്ച് വാഹനമോടിക്കാമെന്ന് സൌദി ട്രാഫിക് അധികൃതർ. സൌദിയിൽ പ്രവേശിച്ച് പരമാവധി ഒരു വർഷം വരെയോ ലൈസൻസ് കാലാവധി അവസാനിക്കുന്നതുവരെയോ വിസിറ്റിംഗ് വിസക്കാർക്ക് ഈ രീതിയിൽ വിദേശ അന്താരാഷ്ട്ര ലൈസൻസുകൾ ഉപയോഗിച്ച് രാജ്യത്തെ റോഡുകളിൽ വാഹനമോടിക്കാൻ അനുമതിയുണ്ട്. അബുദാബിയിൽ കോവിഡ് നിയമങ്ങൾ പാലിക്കാത്ത സ്വകാര്യ സ്കൂളുകൾക്ക് 250,000 ദിർഹം വരെ പിഴ ഈടാക്കും. പുതിയ അധ്യയന വർഷത്തിൽ വിദ്യാർത്ഥികളെ സുരക്ഷിതരായാണ് ക്ലാസുകളിലേക്ക് വരവേൽക്കുന്നതെന്ന് ഉറപ്പാക്കാൻ അബുദാബിയുള്ള വിവിധ സ്കൂളുകളിൽ അധികൃതർ പരിശോധന നടത്തി. 221 സ്കൂളുകളിലാണ് അധികൃതർ പരിശോധന നടത്തിയത്. ഇന്ത്യയിലെത്തുന്ന അഫ്ഗാൻ പൌരന്മാർക്ക് 6 മാസത്തേക്ക് വിസ നൽകാൻ തീരുമാനിച്ച് കേന്ദ്ര സർക്കാർ. വിദേശകാര്യമന്ത്രാലയ വക്താവ് അരിന്ദം ബാങ്ക്ചിയാണ് ഇക്കാര്യം അറിയിച്ചത്. അഫ്ഗാനികൾ നിലവിൽ ഇന്ത്യയിലേക്ക് വരുന്നത് 6 മാസ വിസ പദ്ധതിയുടെ കീഴിലാണെന്ന് വിദേശകാര്യമന്ത്രാലയ വക്താവ് അരിന്ദം ബാങ്ക്ചി പറഞ്ഞു. സാഹചര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണെന്നും ദീർഘകാല പദ്ധതികൾ ആവിഷ്കരിക്കുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഉചിതമായ ആശയമല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ വിസ ഉപയോഗിച്ച് മാത്രമേ അഫ്ഗാനിൽ നിന്നുള്ളവർ ഇന്ത്യയിലേക്ക് വരാവൂ എന്നാണ് കേന്ദ്രം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇന്ത്യയിലെ ആകെ കോവിഡ് കേസുകളിൽ 70% കേരളത്തിലെന്ന് കണക്കുകൾ. അയൽ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരളത്തിലെ കേസുകളും മരണവും 5 ഇരട്ടി വരെയാണ്. കേരളത്തിലെ വർദ്ധനവ് കാരണം രാജ്യത്തെ പ്രതിദിന കേസുകൾ 2 മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കിലേക്ക് വീണ്ടും എത്തി. 24 മണിക്കൂറിനിടെ 46,759 പേർക്ക് രാജ്യത്ത് കോവിഡ് സ്ഥിരീകരിച്ചതിൽ 32,801 പേരും കേരളത്തിൽ നിന്നാണ്. ആകെ കേസുകളുടെ 70% പ്രതിദിന മരണക്കണക്കിലും കേരളം തന്നെയാണ് ഒന്നാമത്. അലീവിയ മെഡിക്കൽ സെന്റർ, അൽമഷാഫ് നിയർ ഗ്രാൻഡ് ഹൈപ്പർമാർക്കറ്റ്, വെൽനസ് ഇൻ റീച്ച്. ദിവസവും രാവിലെ 6 മുതൽ രാത്രി 12 വരെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളുടെ സേവനം. അപ്പോയിന്റ്മെന്റ് ബുക്കിംഗിന് ബന്ധപ്പെടൂ 4441299999. കണ്ണൂർ വളപട്ടണം സ്വദേശി കുവൈത്തിൽ നിര്യാതനായി. വേളാപുരത്ത് കരീൽ ബഷീറാണ് അദാനാശുപത്രിയിൽ മരിച്ചത്. 52 വയസ്സായിരുന്നു. കുവൈറ്റിൽ ലിഫ്റ്റ് ഓപ്പറേറ്ററായ പ്രവാസി മലയാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. മടവൂർ പള്ളിത്താഴം കാടച്ചാലിൽ പരേതനായ ഗോവിന്ദന്റെ മകൻ ജിജിനാണ് മരിച്ചത്. ജിജിനെ കാണാതായതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് പിറ്റേ ദിവസം മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 12 വർഷമായി അബ്ബാസിയ യുണൈറ്റഡ് എലിവേറ്റർ കമ്പനിയിൽ ജോലി ചെയ്തു വരികയായിരുന്ന ജിജിൻ സെപ്റ്റംബറിൽ നാട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് മരണം. സംസ്ഥാനത്ത് ഇന്ന് 31,265 പേർക്ക് കൊറോണ സ്ഥിരീകരിച്ചു. ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 120 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ്. 29,891 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത്. 1,158 പേരുടെ സമ്പർക്ക ഉറവിടം വ്യക്തമല്ല. സംസ്ഥാനത്ത് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് 14.03%. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 21,468 പേർക്കാണ് രോഗമുക്തി. ഗൾഫ് മലയാളി എക്സ്ചേഞ്ച് റേറ്റ് പ്രസന്റഡ് ബൈ അൽസമാൻ എക്സ്ചേഞ്ച് ദോഹ ഖത്തർ. ഒരു ഖത്തർ റിയാലിനെതിരെ ഇന്ത്യൻ രൂപയുടെ ഇപ്പോഴത്തെ വിനിമയ നിരക്ക് അൽസമാൻ എക്സ്ചേഞ്ചിൽ 20 രൂപ 12 പൈസ. അൽസമാൻ എക്സ്ചേഞ്ചിന്റെ മൊബൈൽ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. സിമ്പിൾ സ്റ്റെപ്സിലൂടെ നിമിഷ നേരം കൊണ്ട് നാട്ടിലേക്ക് പണം അയക്കും. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഗൾഫ് മലയാളി .com സന്ദർശിക്കുക.